എനിക്ക് കുടുംബവിഹിതമായി കിട്ടിയ ഏതാണ്ട് 3 ഏക്കർ അടുത്ത പുരയിടം ഞാൻ ഈ കാണുന്ന പോലെ ഈറ്റയും അതുപോലെ കിട്ടുന്ന എല്ലാ വൃക്ഷങ്ങളും തന്നെ ഇല്ലി, ഈറ്റ, മഹാഗണി, പ്ലാവ്, മുരിക്ക്, ചിനിയോരിക്ക്, അങ്ങനെ ഒരു വനത്തിൽ എന്തെല്ലാം ഉണ്ട് ഏതാണ്ട് അതിനോടടുത്തുള്ള വൃക്ഷങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ പറമ്പിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുക. ഇതിനകത്ത് 20-ൽ പരം തവളകൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് പായലും ആമ്പലും ഒക്കെ ഇട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തുരുത്തുകളും അതിന് സമീപത്തായി 7 കുളങ്ങളും ഞാൻ തീർത്തിട്ടുണ്ട്. ഒരു മാതൃകയായിട്ട് ഞാൻ ഈ വനവൽക്കരണം നടത്തി അത് എൻ്റെ നാടിന് മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായിട്ടാണ് ഞാൻ ഈ വനവൽക്കരണം ചെയ്തത്.